അപ്പോസ്തലപ്രവൃത്തിയുടെ പുസ്തകം 1-ാം അധ്യായം 8-ാമത്തെ വാക്യം. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദിയയിൽ എല്ലായിടത്തും ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികളാകും എന്ന് പറഞ്ഞു എന്ന് നാം വായിക്കുന്നു. ഇന്ന് പകലിൽ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ അഭിഷേകത്തിൻ്റെ ശക്തിയുടെ പരിശുദ്ധാത്മാവ് നിറവിൽ നമുക്ക് ദൈവത്തിൻ്റെ വചനം ചിന്തിക്കുവാനുള്ള നല്ല സമയം നൽകി തന്നിരിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിൻ്റെ കൃപയിൽ നമുക്ക് നിറയാം. പരിശുദ്ധാത്മാവ് നിറവും അതിൻ്റെ അനന്തരമായ ആത്മീയ ഫലങ്ങളും നാം പുറപ്പെടുവിക്കുന്നവരായിത്തീരണം. ദൈവ കൃപയുടെ മഹത്വത്തിൽ നാം നിൽക്കുന്നവരായിത്തീരണം. പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട നാം അതിനെ നഷ്ടമാക്കാതെ അത് ദൈവരാജ്യത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുന്നവരായിത്തീരണം. അങ്ങനെ നമുക്ക് അനുഗ്രഹിക്കപ്പെട്ടവരായി മുന്നോട്ട് പോകാം. നമ്മുടെ ദൈവത്തെ നമുക്ക് പ്രസാദിപ്പിക്കാം. തിരുവെഴുത്തുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ആത്മനിറവിൻ്റെ അനുഭവങ്ങളെ നാം ഓരോരുത്തരും ഒന്ന് വിശകലനം ചെയ്യുമ്പോൾ ലഭിക്കുന്ന അതിൻ്റെ പല സൂചനകളും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളതാണ്. പഴയ നിയമത്തിലോട്ട് പോകുമ്പോൾ അവിടെ ശ്രദ്ധിക്കുന്ന സമയത്ത് ദൈവാത്മാവുള്ള മനുഷ്യനെന്ന ആളുകൾ തിരിച്ചറിഞ്ഞ യോസഫ് സ്വപ്നങ്ങൾ വ്യാഖ്യാനിക്കുകയും ഭാവി കാലത്ത് സംഭവിക്കുവാനുള്ള കാര്യങ്ങളെക്കുറിച്ച് സ്വപ്നങ്ങളിലൂടെ അരുളപ്പാട് പ്രാപിക്കുകയും ചെയ്തിരുന്നതായിട്ട് നമ്മൾ അവിടെ വായിക്കുവാനും കഴിയുന്നു. അപ്പോൾ യോസഫ് എന്ന ദൈവത്തിൻ്റെ ദാസൻ്റെ മേൽ പരിശുദ്ധാത്മാവിൻ്റെ ഒരു നിറവുണ്ടായിരുന്നു. അത് അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷകൾ ചെയ്യുവാൻ തക്കവണ്ണം ഇടയാക്കി തീർത്തു. രാജാവിൻ്റെ മുമ്പിൽ പോലും ധൈര്യത്തോടെ നിന്ന് കർത്താവിൻ്റെ മഹത്വത്തെ വിളിച്ചറിയിപ്പാൻ തക്കവണ്ണം ഇടയായി. ദൈവം മോശയുടെ ജീവിതത്തിലും ഇതേപോലെ ആത്മാവിനാൽ നിറച്ചതായിട്ട് നാം വായിക്കുന്നു. ദൈവം തൻ്റെ ആത്മാവിനാൽ മോശയെ നിറച്ചു. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് പരിശുദ്ധാത്മ ശക്തി കൊണ്ട് മോശയെ ദൈവം നിറപ്പാൻ തക്കവണ്ണം ഇടയായി. നിർഭയനായി മിസ്രൈമിലേക്ക് പോവുകയും ദൈവത്തിൻ്റെ നാമത്തിൽ ഫറവോ രാജാവിനോട് സംസാരിക്കുകയും ചെയ്യുവാൻ തക്കവണ്ണം താൻ ധൈര്യപ്പെട്ടത് ദൈവത്തിൻ്റെ ആത്മാവിനാൽ മോശയെ നിറച്ചത് കൊണ്ടാണ്. അതേ ആ നിറവാണ് ഫറവോൻ്റെ മുമ്പിൽ നിൽക്കുവാൻ തനിക്ക് ധൈര്യവും ശക്തിയൊക്കെ ലഭിക്കാനിടയായി തീർന്നത്. മോശ തൻ്റെ മേൽ പകരപ്പെട്ടിരുന്ന ദൈവശക്തി കൊണ്ട് തൻ്റെ ശാരീരികമായ വൈകല്യങ്ങളെ, വാക്സാമർത്ഥ്യമില്ലായ്മ, അത് വെച്ചുകൊണ്ടുള്ള ശുശ്രൂഷകളെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെങ്കിലും അതിനെ അതിജീവിക്കുകയും ദൈവശക്തി തെളിയിക്കുന്ന അടയാളങ്ങൾ മിസ്രൈമ്യരുടെ മധ്യേ കരയിലും ആകാശത്തിലും മറ്റും പ്രവർത്തിക്കുകയും ചെയ്തതായിട്ട് നാം ദൈവവചനത്തിൽ വായിക്കുന്നല്ലോ. മോശ ദൈവാത്മാവിനാൽ നിറഞ്ഞു എന്ന് നാം അവിടെ വായിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവിനാൽ താൻ നിറഞ്ഞു. മോശയോടൊപ്പം ഇസ്രായേൽ ജനത്തിൻ്റെ 2ാം നിര നേതൃത്വത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട 70 പേരെ ദൈവം നിറയ്ക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നതായിട്ടും സംഖ്യാപുസ്തകം 11-ാം അധ്യായം 25-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നു. അപ്പോൾ ഒരാളുടെ മേൽ പകർന്ന ആ പരിശുദ്ധാത്മാ നിറവ് വേറെ പലരിലുമൊക്കെ നിറയ്ക്കുന്ന ഒരു ദൈവ സാന്നിധ്യം നമുക്കവിടെ കാണാൻ കഴിയും. ദൈവകൃപയുടെ മഹത്വത്തിനായിട്ട് അവർ നിറഞ്ഞു. അവരും പരിശുദ്ധാത്മാ നിറഞ്ഞപ്പോൾ അവിടെ പ്രവചിക്കുകയാണ് അവർ ചെയ്തത്. പാളയത്തിൽ പ്രവചിക്കുന്നതായിട്ട് നമുക്കറിയാം. ഇസ്രായേലിൻ്റെ മരുപ്രയാണത്തിന് ആരാധനാ കേന്ദ്രമായിരുന്ന സമാഗമന കൂടാരത്തിൻ്റെ പണിക്ക് വേണ്ടി ദൈവം തൻ്റെ ആത്മാവിനാൽ ബെസലേലിനെ നിറയ്ക്കുവാൻ തക്കവണ്ണം ഇടയായി. പുറപ്പാട് പുസ്തകം 36-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിൽ നാം അത് വായിക്കുന്നു.
പ്രത്യേക പണിത്തരങ്ങൾ വിദഗ്ധമായി ചെയ്യുവാനുള്ള ജ്ഞാനം സിദ്ധിച്ചവനായി തീർന്നു. പഴയ നിയമ ചരിത്രത്തിലെ നിരവധി പ്രവാചകന്മാർ ദൈവാത്മാവിനാൽ നിറഞ്ഞപ്പോൾ ദൈവജനത്തെ അവർ വിഘടിച്ച് നടന്നിരുന്ന പാപവഴികളിൽ നിന്നും ദൈവീക അരുളപ്പാടുകൾ കൊണ്ട് തിരുത്തി ദൈവവുമായുള്ള ബന്ധത്തിലേക്ക് ദാസാനപ്പെടുത്തുന്ന ശുശ്രൂഷയാണ് അവർ ചെയ്തത്. പാപമ്ലേച്ഛതകളിലേക്ക് അധപ്പതിച്ചു പോയ ജനത്തോട് തികച്ചും കർക്കശമായ നിലയിൽ ദൈവിക ന്യായവിധിയുടെ കഠിനദൂതുകൾ നിർഭയം അറിയിച്ച പ്രവാചകന്മാർ പലരും ഘോരമായി പീഡിപ്പിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇന്നും ഇത് കഠിനമായി പറഞ്ഞാൽ പ്രശ്നങ്ങളാണ്. പലതും മറച്ചു വെക്കുകയാണല്ലോ ചെയ്യുന്നത്. എന്നാൽ പാപമ്ലേച്ഛതകളിൽ അധപ്പതിച്ചു പോയ ജനത്തോട് തികച്ചും കർക്കശമായ നിലയിൽ തന്നെ ദൈവത്തിൻ്റെ ദൈവിക ന്യായവിധിയുടെ ദൂതുകൾ പറയണം. അത് പറയാൻ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമുക്കുണ്ടായിരിക്കണം. അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ സ്നാപക യോഹന്നാൻ അതേ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് താൻ കണ്ട കാര്യം ശക്തമായി വിളിച്ചു പറയുവാനിടയായിത്തീർന്നു. അതുകൊണ്ടാണ് തനിക്ക് തൻ്റെ ശിരസ് നഷ്ടപ്പെടുവാൻ തക്കവണ്ണം ഇടയായി. പ്രവാചകനിൽ മികച്ചവനെന്ന് യേശു വിശേഷിപ്പിച്ചവനാണ് ഈ സ്നാപക യോഹന്നാൻ. മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 9-ാമത്തെ വാക്യത്തിൽ നാം അത് വായിക്കുന്നു. അടയാളങ്ങളോ അത്ഭുതങ്ങളോ ഒന്നും ചെയ്തില്ല എന്ന് എഴുതിയിരിക്കുന്ന അധ്യായവും വാക്യവും യോഹന്നാൻ 10:41 നാം അത് വായിക്കും. താൻ അടയാളങ്ങളോ അത്ഭുതങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും ഉള്ള സത്യം പോലെ വിളിച്ചു പറയുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. വാഗ്ദത്ത മശിഹയെ അത് ഇസ്രായേൽ സഹസ്രങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുക എന്നതായിരുന്നു ആ ദൈവമനുഷ്യൻ്റെ അതിപ്രധാന ദൗത്യം. മശിഹയെ പരിചയപ്പെടുത്തിയതോടെ യോഹന്നാൻ്റെ ശുശ്രൂഷയും സമാപിച്ചു. കർത്താവായ യേശു പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ശുശ്രൂഷിച്ചതായിട്ട് നമുക്ക് കാണാം. കഴിഞ്ഞ ദിവസങ്ങളിലും ആ വാക്യങ്ങളെക്കുറിച്ച് ഞാൻ ഓർമ്മപ്പെടുത്തുവാനിടയായി. ലൂക്കോസിൻ്റെ സുവിശേഷം 4:14 കർത്താവിൻ്റെ മഹത്വമേറിയ ശുശ്രൂഷ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. യേശുവിൻ്റെ വാഗ്ദത്ത പ്രകാരം അപ്പോസ്തലന്മാരും ഇതര ശിഷ്യഗണങ്ങളും പരിശുദ്ധാത്മാ നിറയപ്പെട്ടതായിട്ട് അപ്പോസ്തലപ്രവൃത്തിയുടെ പുസ്തകം 2-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്കറിയാൻ കഴിയും. ദൈവരാജ്യത്തിൻ്റെ സർവ്വലൗകികമായ വിളംബരത്തിന് വേണ്ടിയുള്ള പ്രത്യേക അഭിഷേകമായിട്ടാണ് അവരെ പരിശുദ്ധാത്മാവിൽ നിറയ്ക്കുന്നത് എന്നതായിരുന്നു യേശുവിൻ്റെ പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങളിൽ ഒന്ന്. അപ്പോസ്തലപ്രവൃത്തിയുടെ പുസ്തകം 1-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിലാണ് നാം വായിക്കുന്നത്. അതാണ് നമ്മുടെ കുറിവാക്യം. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരുശലേമിലും യഹൂദിയിൽ എല്ലായിടത്തും ശമരിയിലും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാകും എന്ന് പറഞ്ഞു എന്ന് നാം വായിക്കുന്നത്. ദൈവരാജ്യ സന്ദേശത്തിൻ്റെ സാർവത്രിക വിളംബരം എന്ന ക്രിസ്തുവിൻ്റെ മഹാനിയോഗത്തിൻ്റെ വെളിച്ചത്തിലാണല്ലോ നാം ഇവിടെ അന്യഭാഷ വിലയിരുത്തുവാൻ പോകുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ അന്യഭാഷയുമുണ്ട്. നിഗൂഢവും അപൂർവമായ ഒരു വരസിദ്ധിയായിട്ടാണ് തിരുവെഴുത്തുകൾ അന്യഭാഷയെ വിശേഷിപ്പിക്കുന്നില്ല. പരിശുദ്ധാത്മാവിനാൽ നിറയുന്നതിനെക്കുറിച്ച് യേശു തൻ്റെ ശിഷ്യന്മാർക്ക് ആജ്ഞ നൽകിയപ്പോൾ അതിൻ്റെ അടയാളങ്ങൾക്കോ അനുഭവങ്ങൾക്കോ ഉള്ള പ്രാധാന്യത്തെ എടുത്തു പറയുകയുണ്ടായില്ല. ക്രിസ്തുവിൻ്റെ സാക്ഷികളായി ലോകത്തിലേക്ക് പോകുവാനുള്ള ദൈവശക്തിയായിട്ടാണ് അവർ പരിശുദ്ധാത്മാവിൻ്റെ വാഗ്ദത്തത്തെ തിരിച്ചറിഞ്ഞത്. അന്യഭാഷ ദൈവരാജ്യത്തെ സംബന്ധിച്ച് ഒരടയാളമായിരുന്നു. ഭൂലോകത്തിലെ സകല ജാതികൾക്കും ഭാഷക്കാർക്കും വംശങ്ങൾക്കും ഉള്ളതാണ് സുവിശേഷം എന്നതിൻ്റെ അടയാളമായിരുന്നു അന്യഭാഷ. ഇത് മനസ്സിലാക്കുന്ന ദൈവജനത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ദൈവത്തിൻ്റെ മഹത്വത്തിനായി നമ്മെ ദൈവകൃപയിൽ നിർത്തുന്നതും ഇത് പരിശുദ്ധാത്മാവിൻ്റെ നിറവാണല്ലോ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് ഉള്ളതുകൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. യേശുവിൻ്റെ ഉപദേശം ശ്രദ്ധിക്കുമ്പോൾ പ്രവചനമോ അന്യഭാഷയോ ഇതര ആത്മീയ പ്രകടനങ്ങളോ യാതൊന്നുമല്ല തൻ്റെ ശിഷ്യരെ തിരിച്ചറിയുന്നതിനുള്ള ലക്ഷണങ്ങളായി അവിടുന്ന് നിശ്ചയിച്ചതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ തമ്മിൽ സ്നേഹിക്കണം. നിങ്ങൾക്ക് തമ്മിൽ സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരെന്നെല്ലാവരും അറിയും. യോഹന്നാൻ 13:34-35 വാക്യം. തിരുവെഴുത്തുകളുടെ സമഗ്രമായ അർത്ഥത്തിൽ പരിശുദ്ധാത്മാ നിറവ് എന്നാൽ ക്രിസ്തു ഒരുവനിൽ ജീവിക്കുന്ന അനുഭവം അത്രേ. ക്രിസ്തുവിൽ ജീവിക്കുകയും ക്രിസ്തു ഉള്ളിൽ ജീവിക്കുകയും ചെയ്യുന്നതിൻ്റെ പ്രത്യക്ഷമായ ഫലം അന്യഭാഷയിൽ സംസാരിക്കുക എന്നതല്ല, പ്രത്യുത ദൈവ സ്നേഹമായിരിക്കണം. റോമാലേഖനം 5:5 നാം അത് വായിക്കുന്നു. ആ ദൈവസ്നേഹത്തിൽ നമുക്ക് നിറയാം. പരിശുദ്ധാത്മാ നിറവിൽ നമുക്ക് ദൈവത്തിൻ്റെ രാജ്യത്തെക്കുറിച്ച് പറയാം. മറ്റുള്ളവരെ ക്രിസ്തുവിലേക്ക് ആദായപ്പെടുത്താം.
വലിയവനായ ദൈവത്തിനായി നമ്മളെ സഹായിക്കട്ടെ. ഈ വചനം നമുക്ക് ഏവർക്കും അനുഗ്രഹപ്രദമാകട്ടെ. ആമേൻ.